ഗൈസ്, നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. കൊറോണയൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത്, നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് ബോറടിച്ച സമയത്ത് നമുക്കൊന്ന് യാത്ര പോയാലോ? മറ്റെങ്ങുമല്ല, നമ്മുടെ അനന്തപുരി, പത്മനാഭൻ്റെ സ്വന്തം നാടായ അനന്തപുരിയിലെ ഒരു പ്രശസ്തമായ വാട്ടർഫോൾസിലേക്ക്. വേറെങ്ങുമല്ല, മങ്കയം വാട്ടർഫോൾസ്. ഇവിടെ തെക്കൻ കേരളത്തിലെ 2 വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് മങ്കയത്തിന് സ്വന്തമാണ്. അപ്പോൾ നമ്മൾ അതിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ പാലോട് എന്ന സ്ഥലത്ത് ആണ് നമ്മുടെ ഈ മങ്കയം വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. മങ്കയം വാട്ടർഫാൾസിന് മറ്റൊരു രീതിയിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്, ബ്രൈമൂർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ബ്രൈമൂറിലേക്കാണ്. ഇവിടേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വനപ്രദേശം പോലെയൊക്കെ ഒരു അഡ്വഞ്ചറസ് ഫീലാണ്. അപ്പോൾ നമ്മൾ ആ വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പുരാതന രീതിയിലുള്ള പടിക്കെട്ട് മോഡലിൽ ഇവിടുത്തെ കയറ്റങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കല്ലും മണ്ണും പാറയൊക്കെ നിറഞ്ഞ് നമ്മളൊരു വനത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ആളൊഴിഞ്ഞ് കുറേ മരങ്ങൾക്കും ചെടികൾക്കൊക്കെ നടുവിൽ നമ്മളൊന്ന് യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് കാണാം, നല്ല പക്ഷികളുടെ സൗണ്ടും ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് തോന്നുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ മങ്കയം വാട്ടർഫോൾസ്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. ചെടികളും കാടുകളും ഒക്കെ നിറഞ്ഞ് ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ഫീല് തന്നെയാണ് നമ്മൾ ഈ സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ പടിക്കെട്ടുകളും ഈ പാറയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല്. ഉറപ്പായിട്ടും എല്ലാവരും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. എന്നുവെച്ചാൽ ഈ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ സ്ഥലം കൂടെയാണ് മങ്കയം വാട്ടർഫോൾസ്. പലതരം വിശിഷ്ടമായുള്ള ചെടികളും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ആദ്യമൊക്കെ നമ്മൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് കയറും. അത് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ സ്റ്റെപ്പിലൂടെ കയറി മുകളിലേക്ക് പോവാം. ഇതാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ട കോടിപ്പടി. ഇത് ബാംബൂ സ്റ്റിക്ക് വെച്ചാണ് ഇത് കൈവരിയൊക്കെ കെട്ടിയിരിക്കുന്നത്. വളരെ നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മളൊരു വനത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന അതേ ഫീല് തന്നെയാണ് ഇതിനുള്ളത്. വിവിധ തരം മരങ്ങളും ചെടികളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ചെറിയ ചെറിയ ഇടവഴികളിലൂടെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഫീല് തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന ഒരു പ്രത്യേകത ഫീലാണ് നമുക്ക് ഈ സ്ഥലത്തിൽ കിട്ടുന്നത്. സീസൺ ടൈമിലൊക്കെ നല്ല തിരക്കാണ്. നിങ്ങൾക്ക് ഈ ഇടയിൽ കൂടെ കാണാം വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ. ഇതിപ്പോൾ സീസൺ ടൈമാണ്, അതുകൊണ്ടാണ് അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളത്. പാറക്കെട്ടുകളൊക്കെ വളരെ മനോഹരമാണ്. എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നത് പാറകളുടെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നതാണ്.
വേണ്ടോ അതിമനോഹരമായിട്ട് വെള്ളം ഒഴുകി വരുന്നതൊക്കെ നല്ല രീതിയിൽ കാണാം. ഇവിടെ ഫോട്ടോഗ്രാഫി ഒക്കെ എടുക്കാനായിട്ട് പറ്റിയൊരു പ്ലേസാണ്. പണ്ടൊക്കെ ആൾക്കാർ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാറും കുളിക്കാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടക്കാലത്ത് കുറച്ച് മരണം കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നിർത്തിവെച്ചൊക്കെയാണ്. എങ്കിൽ കൂടെ വളരെ മനോഹരമാണ് കാണാനായിട്ട്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ഇനി കുറച്ചുകൂടെ മുകളിലേക്ക് നമുക്ക് പോയി നോക്കാം. ഒരു ചെറിയ കോണിപ്പടി കയറിയാണ് മുകളിലേക്ക് പോവേണ്ടത്. ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും വന്ന് പോവേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മൺകയം വാട്ടർഫാൾസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അഡ്വഞ്ചറസ് ഇഷ്ടമാണെങ്കിൽ ഈ സ്ഥലം എന്തായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.